Hi friends, Jenny's Pagale Gilla Kutuaka Swaragam. Apa Christmas Aka very well, namukur palapu, chicken stew in a recipe and the Rani in the other. Pala petan the either come but in the double coats palapa the pigs which are in the other. Alama very many kuruna namuka, palaponda get a come but you. Pinaroba, the chicken stew and garlic in the other. Apa namukuna kalanga nataya rakanena. Apa pepper marina in the Gladima and the channel garniki, only subscribe here. Kuda within the bell icon enable chia and marakalona motion. Apa ni? Ani udah edukirikin itu pasium pala, na. Itu kaca itu pala, na. Abi itu parain itu paudi palu, paudi cuud bolong, cerita korecudkan, na. Parain itu. Apa ni? Ani udah korec kaca itu pasium itu palu, korec cuud bolong edukirikin. Apa? Nama kuru bawal lek, nama kuru ipodi, untuk potchika. Ini ipodi lek, 1 teaspoon, nama kuru upu cerita odga. Apa? Itu already nama kuru upu kan, nama kuru adi mana nama kuru cerita odga. Saudara, kita maaf, kongi yang kebanding ini selesai curan air, dan kita upi cerita orang itu, tidak ada berapa pun juga. Ini di dalamnya, saya nuri 2 tablespoon panjasaara cerita orang itu. Abi upu madu yang kita taste dan selesai kita cerita orang. Saya nuri 2 tablespoon panjasaara yang kita cerita orang. Ini di dalamnya, kita korek pahari cerita orang. Ada boleh korek elan curan la bela ana, terlapi cahari elan curan la bela ana. Ini nama kita nanai itu nana mixi ini dekat. Ini podi nanai itu korek cerdikan bawah dulu nama kita palu, cuud velo, cerita orang. Apa ni? Ani bule 1 cup palu. Ini baru pola jus glass lala, 1 muka glass velo ana. Ani po ubah ceri kita tu. Apa ini nama kita itu mixi lala jalan liter 1 minit nana adi cipta nama kita mati baka. Apa itu? Orang cipta adikian beri ala, apam korek cipta, nama kena air cipta. 1 minit justru na karak kita tama. 1 minit na bti itu ana, ini nama kena matur bawal lagi nama kena urus orang. Apa nama kita mixer la ni ante, unna bti itu ada di tanda. Nama kita mawa, tahi, perwetil ana, nama kena wendi ada. Itu korek cipta na lusa awam, itu na pulih cipongi kariin orang. Apa ini ni nama kita ada cipta, nama kena mati baka. Orang orang mana ya manikur garim ba, ini nama kita apa orang akan pada itu nama kita ready aik itu. Mawar ready aja, samai itu nama kita chicken orang wave cerita. Apa ni? Ani beri orang 1 kilo orang chicken ada titi orang. Ini korcchu boneless side orang chicken, anak korcchu orang elod gudi ada. Elod gudi orang chicken ada kan, anak nahlad. Apa nama kita orang wave cerita. Apa ni? Ani dulu cooker nahlad itu orang kuana. Apa ini chicken yang awalnya itu la, upu dah muka cerita orang. Pena stew ini adanya, nampol masala kalau nu illa, korek kuri mulaga, ni ane itu orang kan ada. Ada, baru 1 teaspoon ane itu orang kan ada. Aduh, return nampai itu na mixi elok. Ini nampak ini chicken orang, nampai itu wave cerita. Apa chicken ni ane buat wave amen di vegetable. Stew ini awalnya itu la vegetable sendaknya ane muka. Saya ni buat ada 3 potato medium size lalu ada di tanda. Ada satu sama cara itu tu lah. Itre malu pati lana nak cuti ada di kena tu. Saya ni green peas ada di kena tu. Frozen green peas ana. Apa nama kita pon dulu. Apa korcuh tu taste berenda tu. Nama kita orang niya green peas which chain bandarne ana. Adi saya ni satu cup green peas ada di tanda. Pena awasnya dengan karve pelah. Satu ceria dah ada under 3 salad ada di tanda. Orang anjara bean selatit under, orang ini dengan kita, kita guna cuti yang dia dana. Orang dua carrot ane, yang ini dengan main dia teri kena dada. Orang tiga pachamola teri under, itu samanin balik pola pachamola ayat guna. Karena kita yeri bin awasnya itu lah, pachamola kita dalam dale cerita orang. Karena kita masala kalau untuk adi dale cerita tidak. Pena yang ini teri kena dada, orang teaspoon macam inci beratulih cerita itu airinya dana, airinya itu paste kita cerita orang, orang teaspoon macam mana.
പിന്നെ നമ്മൾ സ്റ്റൂവിന് ആവശ്യമായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ഗരം മസാലയാണ്. അതിൽ ഒരു ടീസ്പൂൺ നമ്മുടെ വലിയ ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പട്ട, ഒരു 3 ഗ്രാമ്പൂ, ഒരു 3-4 ഏലക്കായാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് കുരുമുളക് കൂടെ വേണം. അപ്പോൾ നമുക്കിതിൽ 1 ടീസ്പൂൺ കുരുമുളക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ കുരുമുളകായിട്ട് ചേർക്കുന്നില്ല, കുരുമുളക് ഒന്ന് ചതച്ചതിന് ശേഷമാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ വരെ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ, ഞാനൊരു 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് 2-ാം പാലാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വേവിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ 1/2 കപ്പോളം തലപ്പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 1 പിഞ്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റൂവിന് ഒരു ലേശം ഒന്ന് കളറ് മാറാനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തനി പാല് മാത്രം ഒഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ വെളുത്തിരിക്കും. അതിനെക്കാട്ട് ഒരു ക്രീം കളർ വരാനൊക്കെ കൊണ്ടാണ് ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവും. സാധാരണ ആൾക്കാർ ചേർക്കാറില്ല സ്റ്റൂവിന്, പക്ഷേ ചില ആൾക്കാർ ചേർക്കും, ഞാനും ചേർക്കാറുണ്ട്. ആ ക്രീം കളറിൽ നമുക്ക് സ്റ്റൂ കിട്ടുകയുള്ളൂ, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ആ കളർ വ്യത്യാസത്തിന് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് പിഞ്ച് മാത്രമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾറെഡി നമുക്ക് വെന്തിരിപ്പുണ്ട്, ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നൊക്കെ പറയുന്നത് നാടൻ കറിയാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ആ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിൽ കുരുമുളക് നമ്മൾ മുഴുവനായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ആ കുരുമുളക് കൂടെ ചേർത്ത് നമുക്ക് ഈ എണ്ണയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുരുമുളക് ഒന്ന് ചതച്ചിട്ടാണ് ചേർക്കുന്നത്. അത് പിന്നെ ലാസ്റ്റ് ചേർത്താൽ മതി. അപ്പോൾ ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് പൊട്ടിക്കിടണം ഈ എണ്ണയ്ക്കിടണം. ഇപ്പോൾ ജീരകമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, പട്ടയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനെ ഒരു ചതുരത്തിൽ തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഈ സവാള ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ഒന്ന് മൂത്തിട്ടുണ്ട്, നമുക്കിതിലേക്ക് ആ വെജിറ്റബിളോട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ബീൻസ് ഞാൻ ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ബീൻസും ക്യാരറ്റും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനത് ഒന്ന് ഫ്രഷ്നകത്ത് പോകാതിരിക്കാൻ വെള്ളത്തിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് പച്ചമുളകുണ്ട്, അത് ഞാൻ നടുക കീറിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലൂടെ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ നമ്മൾ ഓൾറെഡി ഇട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് വെജിറ്റബിൾസിനുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ടില്ല, ഇത് ആദ്യമേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് അഴിക്കൊക്കെ പിടിക്കുക. അതുകൊണ്ട് ഞാൻ ഇപ്പം ജസ്റ്റ് നമുക്കൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വെജിറ്റബിൾസൊക്കെ എടുക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റൂ വെക്കുന്ന സമയത്ത് ഈ ബീൻസും ഈ ഗ്രീൻ പീസും ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കൻ വേവിച്ചപ്പം കുറച്ച് കുരുമുളക് ഇട്ടാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് 1 ടീസ്പൂൺ മാത്രമേ കുരുമുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കളറും ഒന്ന് വ്യത്യാസം വരാൻ വേണ്ടി മാത്രം പിഞ്ചാണ് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും, അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മുളകിൻ്റെ ഒക്കെ ഒന്ന് പ്രശ്നത്തിൽ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസോടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ചിക്കൻ വേവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ ചിക്കൻ ഒന്ന് നമ്മൾ ഇതൊന്ന് വഴറ്റി സവാള ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് ചിക്കൻ ചേർത്ത് കുറച്ചൊന്ന് വേവിച്ചതിന് ശേഷം മാത്രം നമുക്ക് വെജിറ്റബിൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ വെന്ത കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, അത് കൂട്ടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇപ്പം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 2-ാം പാലാണ്.
അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പാലിൽ കിടന്നാണ് ഈ വെജിറ്റബിളും ചിക്കനും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ പോയി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട, കാരണം നമ്മുടെ വെജിറ്റബിളിന് നമ്മൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു, ചിക്കനും ഉണ്ട്. അപ്പോൾ ഈ പാലിന് അതി കിടന്ന് നന്നായിട്ടൊന്ന് വെന്തിറങ്ങി കഴിയുന്നേ കറക്റ്റ് ഉപ്പിൻ്റെ അളവ് അറിയാൻ പറ്റുള്ളൂ. ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ സ്റ്റൂ അവിടെ റെഡിയാകുന്ന സമയത്ത് നമ്മൾ ആദ്യമേ കലക്കി വെച്ച നമ്മുടെ മാവ്, ഇതിപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് താമസിച്ച കാരണമാണ്. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണ്, ഒരു 1 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇത് ഫെർമെൻറ്റേഷൻ ചെയ്ത് കഴിയും. അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നോക്കുമ്പോൾ നമുക്ക് ഉപ്പോ അല്ലെങ്കിൽ മധുരത്തിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉപ്പും മധുരമൊക്കെ നല്ല പാകമാണ്. ഇനി നമുക്കിതിന് ഇച്ചിരി മാവ് കട്ടിയായിട്ട് തന്നെയാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ ലേശം പാലൂടെ ചേർത്ത് കൊടുത്തങ്ങ് ലൂസാക്കിയാൽ മതി. ഇത് കറക്റ്റായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കി ഇരിക്കുന്നത് നമുക്ക് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കറിയൊന്ന് നമുക്ക് നോക്കാം. ഇവിടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ സമയത്ത് എരിവ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയുടെ ചേർത്ത് കൊടുക്കാം, 1 or 2 ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫൈനലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ തലപ്പാല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് നമുക്ക് അവിടെ വെക്കാം. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ പാലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് മൊത്തം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാലപ്പം ഏകദേശം തീരാറായി ഉണ്ടാക്കി. നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പം ചിക്കൻ സ്റ്റൂ ആണ് എന്ന് കാണിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോ പോയി കാണും വരെ. ബൈ.